സംസ്ഥാന സമിതിയുടെ വിമർശനങ്ങൾ നേരിട്ടതിനു പിന്നാലെയാണ് പി ജെ രാജനെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുത്തത്. 49 അംഗ ജില്ലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. മുതിർന്ന അംഗങ്ങളായ കെ കുഞ്ഞപ്പ, പി വാസുദേവൻ, ടി കൃഷ്ണൻ എന്നിവരെ ഒഴിവാക്കി 6 പുതുമുഖങ്ങളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം വിജിൻ, ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി വി കെ സനോജ്, അഞ്ചലക്കണ്ടി ഏരിയ സെക്രട്ടറി കെ ശബരീഷ്, തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി പി മുകുന്ദൻ, സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ ശ്യാമള എന്നിവരാണ് പുതുമുഖങ്ങൾ. കണ്ണൂർ ജില്ലാ സമ്മേളനം അതിന്റെ പ്രതിനിധി സമ്മേളനം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി 49 അംഗങ്ങളടങ്ങിയിട്ടുള്ള പുതിയ ജില്ലാ കമ്മിറ്റിയെ സമ്മേളനം ഐകകണ്ഠേന തെരഞ്ഞെടുക്കുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പി ജയരാജനെ കമ്മിറ്റി യോഗം ഐകകണ്ഠേന തെരഞ്ഞെടുക്കുകയുണ്ടായി. പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ മികച്ച പ്രവർത്തനം നടത്തിയെന്ന വിലയിരുത്തലും കീഴ്ഘടകങ്ങളുടെ പിന്തുണയുമാണ് പി ജയരാജനെ വീണ്ടും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിച്ചത്. 2010 പെരുമാറ്റ ദൂഷ്യത്തെ തുടർന്ന് പി ശശിയെ മാറ്റി നിർത്തിയപ്പോഴാണ് പി ജയരാജൻ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെത്തുന്നത്. 2011 പയ്യന്നൂരും 2015 കൂത്തുപറമ്പിലും നടന്ന സമ്മേളനത്തിൽ ജയരാജൻ സെക്രട്ടറിയായി. തെരഞ്ഞെടുപ്പുകളിൽ ജയരാജന്റെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനം നടത്താൻ പാർട്ടിക്ക് കഴിഞ്ഞു. ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്നും നിരവധി പ്രവർത്തകരെ സി പി ഐ എമ്മിലെത്തിക്കാൻ ജയരാജനായി. അരിയിൽ ഷുക്കൂർ, കതിരൂർ മനോജ് വധക്കേസുകളിൽ ജയിലിലായെങ്കിലും അണികൾക്കിടയിലെ ജയരാജന്റെ സ്വാധീനം വർദ്ധിക്കുകയാണുണ്ടായത്. ഈ പ്രതിച്ഛായ തന്നെയാണ് സ്വയം മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചെന്ന പേരിൽ സംസ്ഥാന സമിതിയുടെ വിമർശനത്തിനിടയാക്കിയതും. ജയരാജനെ ഒഴിവാക്കിയാൽ കണ്ണൂരിൽ പാർട്ടിയുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന വിലയിരുത്തൽ തന്നെയാണ് അദ്ദേഹത്തെ വീണ്ടും സെക്രട്ടറി സ്ഥാനത്തെത്തിക്കുന്നത്. റിപ്പോർട്ടർ കണ്ണൂർ.